ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇത് ഓർഡർ ചെയ്തതാണ്. ഇത് രണ്ടും അപ്പോൾ ഇത് മേക്കപ്പ് സെറ്റും ഇത് ഡോക്ടർ സെറ്റുമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് അൺബോക്സ് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ ഡോക്ടർ സെറ്റിൽ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് കാണാം. ഇത് ടെലസ്കോപ്പ്, ഇത് ഫാന്, ഇത് ഡിഷ്, പിന്നെ ഇത് കത്രിക, ഇത് കത്തി, പിന്നെ ഇത് കണ്ണട, ഇത് തെർമോമീറ്റർ, ഇത് സ്റ്റിച്ച്, ഇത് സൂചി. ഇനി നമുക്ക് എല്ലാം വയ്ക്കാം. ഇത് മുടി ചൂട് ആക്കണ സാധനം, ഇത് ക്ലിപ്പ്, ഇത് വള, ഇത് പെർഫ്യൂം, ഇത് മുടി ചെയ്യുന്ന സാധനം, ഇത് മുടി ചെയ്യുന്ന സാധനം രണ്ടെണ്ണത്തെ, ഇത് ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടി ഇതും ക്ലിപ്പ്, ഇത് ക്രീം, ഇത് മോതിരം, പിന്നെ ഇതാണ് കണ്ണട. ഇനി ഇത് എൻ്റെ ഭാര്യനെ എങ്ങനെയാണ് ചെയ്യുന്നത്. ആദ്യം മുടി ചെയ്ത് നോക്കാം. ഈ ക്ലിപ്പും കൂടെ മുടി നല്ല അപ്പോൾ നമ്മൾ ബാർബിൻ്റെ മുടിയൊക്കെ കെട്ടി മാലയൊക്കെ ഇട്ട് കെട്ടുന്നത് കുഞ്ഞിട്ട് കുട്ടിയാണ്. ഇനി നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി പെർഫ്യൂം അടിക്കാം.
എല്ലാവരും എടുത്ത് വായിലിട്ടാണ്